കട്ടപ്പനയിലെ കുടിവെള്ള പ്രശ്നത്തിന്റെ ശാശ്വത പരിഹാരത്തിനായി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ നിർദ്ദേശപ്രകാരം കട്ടപ്പനയിൽ വിഭാവനം ചെയ്ത കുടിവെള്ള പദ്ധതി അട്ടിമറിക്കാനുള്ള നടപടിയാണ് നഗരസഭയുടേതെന്ന് നഗരസഭ മുൻ ചെയർമാൻ അഡ്വക്കേറ്റ് മനോജൻ തോമസ് വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി. 100 കോടിയോളം മുതൽമുടക്ക് വേണ്ടിവരുന്ന ഈ പദ്ധതി പൂർത്തീകരിച്ചാൽ കട്ടപ്പനയിലെ കുടിവെള്ള പ്രശ്നം ശാശ്വതമായി പരിഹരിക്കപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. കട്ടപ്പന നഗരസഭയിലെ മുഴുവൻ ജനങ്ങൾക്കും വെള്ളമെത്തിക്കുന്നതിനായി അഞ്ചുരുളിയിൽ നിന്നും കല്യാണത്തണ്ടിന് മുകളിൽ ജലമെത്തിച്ച ശേഷം കട്ടപ്പന ടൗണിൽ കൊണ്ടുവന്ന് ടൗണിലും മുനിസിപ്പാലിറ്റിയിലാകമാനവും വെള്ളമെത്തിക്കാനുള്ള ബൃഹത്തായ പദ്ധതി അട്ടിമറിക്കാനാണ് UDF നേതൃത്വത്തിലുള്ള നഗരസഭാ ഭരണസമിതി ശ്രമിക്കുന്നത്. ഇത്തരമൊരു പദ്ധതി ലഭിച്ചത് നടപ്പാക്കുന്നതിന് പകരം അട്ടിമറിക്കുന്നത് വികസനത്തിനും ജനതാൽപര്യത്തിനും വേണ്ടി ഭരണം നടത്തുന്ന ഭരണസമിതിക്ക് ഭൂഷണമല്ല. ഒരു വർഷം ടാങ്കിൽ ലോറിയിൽ വെള്ളമെത്തിക്കാൻ 25 ലക്ഷത്തിലധികം രൂപയാണ് ചെലവഴിക്കുന്നത്. ഇതുകൂടാതെ വിവിധ വാർഡുകളിൽ കുടിവെള്ള പദ്ധതിക്കായി വർഷാവർഷം 75 ലക്ഷത്തിലധികം രൂപ ചെലവിടുന്നതും ലാഭിക്കാൻ കഴിയും. നഗരസഭാ ഭരണം അമ്പേ പരാജയമാണ്. റോഡുകൾ പലതും തകർന്നു കിടക്കുകയാണ്. തെരുവ് വിളക്ക് പരിപാലന പദ്ധതി ജീവനക്കാരനെ പിരിച്ചുവിട്ട് അട്ടിമറിച്ചു. വിവിധ കാലഘട്ടത്തിൽ ഏറെ കഷ്ടപ്പെട്ട് കട്ടപ്പനയിലെത്തിച്ച സർക്കാർ ഓഫീസുകൾ നഷ്ടപ്പെടുത്താനും ഇവിടെ നിന്ന് എങ്ങനെയും മാറ്റണമെന്നുമുള്ള വാശിയിലാണ് മുനിസിപ്പാലിറ്റി പ്രവർത്തിക്കുന്നതെന്നും മനോജൻ തോമസ് കുറ്റപ്പെടുത്തി. അവിടെ ടൗൺ ഹാളില് അതിന് ഒരു ആർക്കും ഒരു ശല്യമില്ല, ഒരു മുകളിൽ മുകളിലത്തെ മുകളിൽ ഇരിക്കുന്ന അത് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് മാറ്റിക്കൊണ്ട് പോകണമെന്ന് പറഞ്ഞ് അങ്ങോട്ട് നോട്ടീസ് അയച്ചേക്കാണ്. ഇതൊക്കെ ആരുടെ താല്പര്യം സംരക്ഷിക്കാണ്? ഇവിടുത്തെ ബഹുജനങ്ങൾ ഇതിനു വേണ്ടിയാണോ ഇവിടുത്തെ ഈ ഭരണസമിതിയെ, UDFന്റെ ഈ ഭരണസമിതിയെ തെരഞ്ഞെടുത്തേക്കുന്നത് ഇതിനു വേണ്ടിയാണോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ ജനങ്ങൾക്ക് ജനവിരുദ്ധമായിട്ടുള്ള, ജനങ്ങൾക്ക് ആവശ്യമുള്ള കുടിവെള്ളം എത്തിക്കാത്ത, ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള 108 ആംബുലൻസ് നിർത്തലാക്കിയിട്ടുള്ള ഇവിടുത്തെ വഴി വളക്കുകൾ ഇപ്പൊ എന്നിട്ട് പുതിയ ആളെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും അത്ര എളുപ്പമുള്ള കാര്യമല്ല, ഇപ്പൊ മനസ്സിലാകും. അപ്പൊ ഇങ്ങനെയുള്ള പദ്ധതികൾ, ഈ നാടിന് ഗുണപ്രദമായിട്ടുള്ള പദ്ധതികൾ അട്ടിമറിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി UDF നേതാക്കൾ മുനിസിപ്പൽ ഭരണ പദവികൾ ജനക്ഷേമത്തിന് വേണ്ടിയല്ല കൊണ്ടു നടക്കുന്നത്, അലങ്കാരത്തിനും തൻപ്രാമാണിത്വത്തിനും വേണ്ടിയാണ്. ഇതിനെതിരെ ശക്തമായ ജനകീയ പ്രക്ഷോഭം ആരംഭിക്കുമെന്നും കേരള കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ കേരള കോൺഗ്രസ് സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് മനോജം തോമസിനെ കൂടാതെ മണ്ഡലം പ്രസിഡന്റ് ഷാജി കൂത്തോടി, ടെസിൻ കളപ്പുര, ബെന്നി കല്ലുപ്രീടം എന്നിവരും പങ്കെടുത്തു.